നമ്മുടെ കുട്ടികളെ പഠിപ്പിസ്റ്റുകൾ മാത്രമാക്കിയാൽ പോരാ. ഇപ്പം എൻ്റെ ഒരു പേഴ്സണൽ അനുഭവത്തിൽ പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ പേഴ്സണൽ അനുഭവങ്ങളിൽ പറയുകയാണെങ്കിൽ, എപ്പോഴും എല്ലായിടത്തും ഷൈൻ ചെയ്ത് നിന്നിട്ടുള്ളത് നല്ല നന്നായിട്ട് ക്രിക്കറ്റ് കളിക്കുന്നവർ, നന്നായിട്ട് ബാഡ്മിൻ്റൺ കളിക്കുന്നവർ, അതുപോലെ നന്നായിട്ട് ഭാഷ ഉപയോഗിക്കുന്നവർ, പാട്ട് പാടുന്നവർ, കീബോർഡ് ഉപയോഗിക്കുന്നവർ, തബല അടിക്കുന്നവർ, വയലിനിസ്റ്റ്, ഡ്രംസ് ഉപയോഗിക്കുന്നവർ, ട്രിപ്പിൾ ഡ്രംസ് ഉപയോഗിക്കുന്നവർ, ഇങ്ങനെ കലാകാരന്മാരെയും ഈ അതുപോലെ കവിത ചൊല്ലുന്നവർ, അതുപോലെ കലാകാരന്മാർ, അതുപോലെ ഈ സ്പോർട്സ് ഗെയിംസ് ആക്ടിവിറ്റീസിലൊക്കെ മുൻപന്തിയിൽ നിൽക്കുന്നവർ, നന്നായിട്ട് പെർഫോം ചെയ്യുന്നവർ, നന്നായിട്ട് ചീട്ട് കളിക്കുന്നവർ, ഇവരൊക്കെ സമൂഹത്തിൽ ആ ഗ്രൂപ്പിനിടയിൽ ഒരു വലിയ സ്ഥാനമുണ്ട്. അതേസമയം ഈ പഠിപ്പിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അവിടെ മാറിയിരിക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു പഠിപ്പിസ്റ്റും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഈ കാര്യങ്ങളിലെല്ലാം ഒരു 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 കഴിവ്, നല്ലൊരു പെർഫോമൻസ് ലെവലും ഉള്ള ഒരാൾ, നന്നായിട്ട് ക്രിക്കറ്റ്, നന്നായിട്ട് ബാറ്റ് ചെയ്യും, നന്നായിട്ട് ബൗൾ ചെയ്യും, നന്നായിട്ട് തബല വായിക്കും, നന്നായിട്ട് വയലിൻ ഉപയോഗിക്കും, അതുപോലെ അത്യാവശ്യം നന്നായിട്ടൊന്ന് പാടും, നന്നായിട്ട് കവിതകൾ ചൊല്ലും, ഇങ്ങനെയുള്ളൊരു സ്വഭാവം കൂടി കുഞ്ഞുങ്ങളിലേക്ക് വളർത്തിയെടുക്കുകയാണെങ്കിൽ അവരും സമൂഹത്തിൽ മുൻപന്തിയിലേക്ക് കയറി വരാൻ സഹായകമാകും. ഈ പഠിപ്പ് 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 മാത്രം ആക്കിക്കൊണ്ടിരുന്നാൽ അവർ ഏതെങ്കിലും കമ്പനിയിൽ ആരുടെയെങ്കിലും കീഴിലൊരു തൊഴിലാളിയായി മാത്രം ജീവിച്ചു പോകും. ഇത് ഒരു സമൂഹത്തിൻ്റെ ഇടയിൽ, അവർക്കൊരു ഗ്രൂപ്പിൻ്റെ ഇടയിൽ, അവർക്കൊരു ജനസമ്മതി ഇല്ലാതെ അവർക്കൊരു ഷൈൻ ചെയ്യാൻ പറ്റാൻ കഴിയാതെ വരുന്നുണ്ട്. അതുകൊണ്ട് പാരൻസ് അല്ലെങ്കിൽ സുഹൃത്തുക്കളെ, നമ്മുടെ മക്കളെ എന്തെങ്കിലും നല്ല നല്ല ഇതുപോലുള്ള ആക്ടിവിറ്റീസ് ഒന്ന് ഷൈൻ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും കൂടി നന്നായിട്ടൊന്ന് പഠിപ്പിക്കാനായിട്ടുള്ളൊരു ശ്രമം എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാവണം. നമസ്കാരം.